സാറിന് ചേച്ചിനെ ഭാര്യനെ പേടിയുണ്ടോ? ഞാൻ തന്നെ അവളെ പേടിക്കണം. അതുപോലെ ഇവളെന്തിനാ എന്നെ പേടിക്കണേ? ഞങ്ങള് ഹസ്ബൻഡ് ആൻഡ് വൈഫല്ലേ. ഞങ്ങള് എന്നെരുതി ഞങ്ങള് നല്ല എപ്പോഴും നല്ല ടേംസിലാണല്ലോ. ഞങ്ങള് തമ്മിൽ ഇടി കൂടും, അസ്തി കൂടും, കുസ്തി കൂടും, ഞങ്ങള് മക്കളുമായിട്ടൊക്കെ കുസ്തി കൂടും. ത്രില്ലറുമായിട്ട് കണക്ട് ചെയ്ത് ഭയങ്കര പടങ്ങളൊക്കെ എടുക്കുന്ന ഒരാളെന്ന് പറയുമ്പോ നമ്മൾ ഭയങ്കര ആ പേടിയാണോ ചോദിച്ചത്? അല്ലാതെ നോർമലി ഭാര്യയെ പേടിയുണ്ടോ എന്ന് ചോദിക്കല്ലേ നമ്മള് കാഷ്വലി ചോദിക്കല്ലേ. അങ്ങനത്തെ പേടിയുണ്ടോന്നോ? അങ്ങനത്തെ യാതൊരു പേടിയില്ല. അഭിപ്രായ വ്യത്യാസങ്ങളും ഇതുമെല്ലാം ഒരു രണ്ട് വ്യക്തികളാണ് അല്ലെ? രണ്ട് വ്യക്തികളുണ്ടാവും, അല്ലാതെ ഞങ്ങൾ തമ്മിൽ ഒരു കുഴക്കമില്ല, ഞങ്ങളൊന്ന് ഭയങ്കര എന്ന് പറയുമ്പോൾ തന്നെ അത് ഫ്രോഡാണ്. അങ്ങനെയല്ല. ഇപ്പൊ പിള്ളേരാണേലും ഞങ്ങൾ ഈ വീട്ടിൽ നാല് മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ നാല് ക്യാരക്ടേഴ്സാണ്. ആ ഡെഫിനറ്റ്ലി ഐഡിയാസ് തമ്മിൽ കൊളൈഡ് ചെയ്യും, അങ്ങനത്തെ ക്യാരക്ടേഴ്സിന്റെ തമ്മിൽ ഇഷ്യൂസ് ഉണ്ട്. ചിലർ ഭയങ്കര സൈലന്റ് ആയിരിക്കും, ചിലർ ഭയങ്കര, ഞാൻ ഇച്ചിരി പെട്ടെന്ന് എന്താ പറയുക ഷോർട്ട് ടെമ്പേർഡ് ആണ്. പുള്ളി എന്നാ വെച്ചാൽ അതുകൊണ്ടായിരിക്കും ഇത് ബാലൻസ് ചെയ്യുന്നത്. പുള്ളി കഴിഞ്ഞാൽ പെട്ടെന്ന് പുള്ളി ഇങ്ങനെ ഓക്കെ, ഞാൻ ഇത് ചെയ്യുമ്പോൾ പുള്ളി വളരെ സൈലന്റ് ആയിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എപ്പോഴെങ്കിലും അതെ ഞാനത് പുള്ളി അതിനെ ഹാൻഡിൽ ചെയ്യാൻ അറിയാം. ഒരുപക്ഷെ ലിൻഡേയും ഷോർട്ട് ടെമ്പേർഡ് ആയാൽ ചിലപ്പോൾ ഞങ്ങൾ തമ്മിൽ അടിച്ചു പിരിഞ്ഞേ. മനസ്സിലായോ? ഡിപ്പെൻസ്. ഡയറക്ടർ ഫാമിലി മാനാണോ ഡയറക്ടറാണോ? ഒരു രണ്ടും ഒന്ന് കമ്പയർ ചെയ്യുമ്പോൾ വിച്ച് വൺ ഈസ് ഹാർഡർ, അല്ലെങ്കിൽ ഏതായിരിക്കും കുറച്ചും കൂടി ഉയർന്നു നിൽക്കുന്നത്? അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ആരാണ് ഏറ്റവും കൂടുതൽ റൊമാൻറ്റിക്? ഒറ്റ വാക്കി പറയാൻ ബുദ്ധിമുട്ടാണ്. എന്നു വെച്ചുകഴിഞ്ഞാൽ അതൊരു ഇതൊരു കാലഘട്ടത്തിന്റെ പ്രശ്നമുണ്ട്. ഇതിന്റെ ബിഗിനിങ് സ്റ്റേജിൽ ഞാനായിരുന്നു, അന്ന് പുള്ളി കുറച്ച് ഇതായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ പുള്ളിയായി, അപ്പൊ ഞാൻ കുറച്ച് റിസർവ്ഡ് ആയി. അത് എനിക്ക് വേണേ ഓവർ എ പീരീഡ് ഓഫ് ടൈം വന്ന സ്വഭാവത്തിലെ വ്യത്യാസം. രണ്ടുപേരും ആണ്, പക്ഷെ രണ്ട് പ്രായത്തിലായിരുന്നു, രണ്ട് സ്റ്റേജസിലായിരുന്നു. ജിത്ത് സാറ് റൊമാൻറ്റിക് ആയാൽ സിനിമാറ്റിക് ആയിട്ട് സംസാരിക്കാറുണ്ടായിരുന്നു? ഒരിക്കലുമില്ല, റൊമാൻസ് ഉണ്ടായിരുന്ന കാലത്തും ഇല്ലായിരുന്നു. ജിതുവിന്റെ റൊമാൻസ് എന്നൊക്കെ പറയുന്ന എല്ലാം പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഇതായിരുന്നു എനിക്ക്. ഞാനൊരു എക്സാമ്പിൾ പറയാം, അപ്പൊ അവർക്കത് മനസ്സിലാവും. കല്യാണം കഴിഞ്ഞ് വന്നതിനിപ്പോ പുള്ളി എല്ലാരും, ഞാനിത് ഒത്തിരി പേരോട് പറഞ്ഞു, എല്ലാരും ജീവിച്ചു ഇതൊക്കെ ഇതാണ് എന്നോട് പറഞ്ഞു. എനിക്കിങ്ങനെ ഞാൻ പറയുന്നത് എല്ലാം ചെയ്തു, അല്ലല്ല ഞാൻ പറയുന്നത് എല്ലാം ചെയ്ത് തന്നെ എന്നെ ഇങ്ങനെ പാമ്പർ ചെയ്ത് എന്നെ ഇങ്ങനെ കൊണ്ടുനടക്കുന്നത്. അങ്ങനെ ആവണം പറഞ്ഞു, ഒരിക്കലും നടക്കാൻ പോകുന്ന കാര്യമാണ്. അപ്പൊ തന്നെ മനസ്സിലായില്ലേ ഏകദേശം ഏത് രീതിയിലുള്ളവരെ പറഞ്ഞു. അല്ല നമ്മള് കേറി ഇപ്പൊ, അല്ല നമ്മൾ ഇല്ലാത്തത് പറഞ്ഞ് പ്രൊജക്ട് ചെയ്തിട്ട് ചിലപ്പോ ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ മുന്നോട്ട് പോകും. അത് കഴിയുമ്പോ നമ്മുടെ തനിസുഖം പുറത്തു വരും. എത്ര നാള് പ്രിട്ടൻഡ് ചെയ്യാൻ പറ്റും? അത് കേട്ടപ്പോ എന്തായിരുന്നു മനസ്സിൽ ആദ്യം വന്നൊരു ഫീലിംഗ്? അല്ല പിന്നെ പെട്ടു, ഇപ്പൊ പോവുക മുന്നോട്ട്, അത്രേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞ ശേഷം തോന്നിയിട്ടുണ്ടോ ദൈവമേ ഇത്രയും ബുദ്ധിയുള്ള ഒരാളെയാണോ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു? ഇങ്ങനത്തെ ഒരു ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള തോട്ട്സും കഥകളും ഒക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും